Hey, how's it going? I'm Bismaya. Welcome to Salt Mango Pickle. ഹായ്, ഞാൻ സന്ധ്യ. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു തനി നാടൻ മട്ടൻ കറിയുമായിട്ടാണ്. ഈ സ്വാദിഷ്ടമായ മട്ടൻ കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മട്ടൻ 1 കിലോ, ചെറിയ ഉള്ളി 20 എണ്ണം, സവാള 4 എണ്ണം, തേങ്ങാക്കൊത്ത് 1/4 മുറി തേങ്ങയുടെ, കറിവേപ്പില 4 തണ്ട്, പച്ചമുളക് 3 എണ്ണം, മല്ലിയില ആവശ്യത്തിന്, തക്കാളി 2 എണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന്, മുളക് പൊടി 2.5 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 2 ടീസ്പൂണ്, കുരുമുളക് പൊടി 1.5 ടീസ്പൂണ്, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂണ്, ഗരം മസാല 1.5 ടീസ്പൂണ്, കടുക് 1/2 ടീസ്പൂണ്, ഓയിൽ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ആദ്യം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ മട്ടൻ ഈ കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ച് സ്റ്റൗ കത്തിച്ച് കുക്കറിന് ഒരു 4 വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം കുക്കറിൻ്റെ 4 വിസിൽ വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയിട്ട് കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം മട്ടൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ മസാല തയ്യാറാക്കാം. ഇനി നമുക്ക് മട്ടൻ കറി വെക്കാൻ ആവശ്യമായ ഒരു ഉരുളി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഉരുളി നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനാവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ ഇളക്കി ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. ഇപ്പം തേങ്ങാക്കൊത്ത് ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കുടം വെളുത്തുള്ളിയും 1 ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന 4 സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവാള നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പകുതി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2ആയിട്ട് മുറിച്ച് 20 കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും ചെറിയ ഉള്ളിയൊക്കെ എളുപ്പം വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നും കൂടി ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടുക്കി പിടിക്കാൻ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് 1.5 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാല കരിഞ്ഞു പോകാതെ നല്ലതുപോലെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാല നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതിലോട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ മട്ടനും മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ശകലം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊരു 10 മിനിറ്റത്തേക്ക് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം മട്ടനി നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ച് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു നാടൻ ടേസ്റ്റിന് വേണ്ടി ഞാൻ ഇതിലോട്ട് വീണ്ടും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മല്ലിയിലയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ സ്വാദ് ഇതിലോട്ട് നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാവരുടെയും നാവിൽ വെള്ളം ഊർന്ന നാടൻ ടേസ്റ്റുള്ള മട്ടൻ കറി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇനി നിങ്ങൾ വീട്ടിൽ മട്ടൺ മേടിക്കുമ്പോൾ ഇതുപോലെ നാടൻ രീതിയിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ മട്ടൻ കറി ഒന്ന് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ മട്ടൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടനും ബെൽ ബട്ടനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിടുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടിൽ ദെൻ എവരിവൺ ടേക്ക് കെയർ. ബൈ.